our second stanza is also finished. Now we are going to the third stanza of the poem. Okay, ടെക്സ്റ്റിലേക്ക് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അങ്ങനെ they saw a ring at the end of a wig, piggy wig. ഒരു പന്നിക്കുട്ടൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ അവരൊരു മോതിരം കാണുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ ശ്രദ്ധിക്കാം. എന്നിട്ടോ, ഡിയർ പിഗ്, ആർ യു വില്ലിംഗ് ടു സെൽ ഫോർ മീ 1 shilling യുവർ റിംഗ്? അവർ ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ട പന്നിക്കുട്ട, ആർ യു റെഡി ടു സെൽ യുവർ റിംഗ് ഫോർ 1 shilling? ഷില്ലിംഗ് എന്ന് പറഞ്ഞാൽ കോയിൻ. അല്ലയോ പ്രിയപ്പെട്ട പന്നിക്കുട്ട, നീ 1 shillingന്, ഒരു നാണയത്തിന് നിന്റെ മൂക്കിൻ്റെ തുമ്പിലിരിക്കുന്ന മോതിരം ഞങ്ങൾക്ക് തരാമോ എന്ന് ചോദിച്ചു. said the piggy, I will. The pig said, I will. പന്നിക്കുട്ടൻ പറഞ്ഞു, പിന്നെ തരാലോ, ഞാൻ റെഡിയാണ്. നിങ്ങളുടെ വിവാഹത്തിന് എൻ്റെ മൂക്കിൻ്റെ തുമ്പിലിരിക്കുന്ന ഈ മോതിരം തരാൻ ഞാൻ തയ്യാറാണ്, ദാ എടുത്തോളൂ. അങ്ങനെ 1 shillingന് they bought the ring of the pig for 1 shilling. 1 shillingന്, ഒരു നാണയത്തിന് പന്നിക്കുട്ടൻ്റെ മൂക്കിൻ്റെ തുമ്പിലെ മോതിരം അവർ വിലയ്ക്ക് വാങ്ങുന്നു. By the turkey who lives on the hill. So they took it away and were married next day. So they took the ring and married the next day. അങ്ങനെ അവർ ആ മോതിരം എടുത്ത് പിറ്റേ ദിവസം they married the next day. പിറ്റേ ദിവസം അവർ രണ്ടുപേരും വിവാഹിതരാകുന്നു. അങ്ങനെ സുന്ദരിയായ പൂച്ചക്കുട്ടിയുടെയും സുന്ദരനായ മൂങ്ങയുടെയും വിവാഹം കഴിയുന്നു, കല്യാണം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തിന് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ് കല്യാണ സദ്യ. ഇനി സദ്യവട്ടത്തിലേക്ക് നമ്മൾ പോകുന്നു, ദാ ശ്രദ്ധിക്കൂ. ബൈ ദ ടർക്കി ഹു ലീവ്സ് ഓൺ ദ ഹിൽ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവർ ടർക്കി കോഴികൾ താമസിക്കുന്ന കുന്നിൻ മുകളിലേക്ക് യാത്രയാവുന്നു. ടർക്കി എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ കൈൻഡ് ഓഫ് ഹെൻ, ഒരു പ്രത്യേക ഭാഗത്തിലുള്ള തരത്തിലുള്ള കോഴികളാണ്. അങ്ങനെ ടർക്കി കോഴികൾ താമസിക്കുന്ന കുന്നിൻ മുകളിലേക്ക് മൂങ്ങയും പൂച്ചക്കുട്ടിയും യാത്രയാവുന്നു. അങ്ങനെ they dined on mince and slices of quince. They dined on mince and slices of quince. മിൻസ് എന്ന് പറഞ്ഞാൽ മീറ്റാണ്, ഇറച്ചി. ക്വിൻസ് പഴങ്ങളാണ്, പഴങ്ങൾ. അങ്ങനെ അവർ ഇറച്ചി കഷ്ണങ്ങളും പഴങ്ങളും കഷ്ണങ്ങളായി കഴിക്കുന്നു. എങ്ങനെയാണ് കഴിക്കുന്നത്? വിച്ച് ദേ എയ്റ്റ് വിത്ത് എ റൺസിബിൾ സ്പൂൺ. ഈ റൺസിബിൾ സ്പൂൺ എന്ന് പറയുന്നത് എഡ്വേർഡ് ലിയറിൻ്റെ ഒരു പ്രത്യേക പ്രയോഗമാണ്. അതായത് ഈ ഫോർക്ക് ഈ കമ്പിയും കത്തി ഉപയോഗിച്ചാണ് ഇംഗ്ലീഷുകാർ സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. അത് രണ്ടിലും ഈ നീഡിൽ ഒരു കത്തിയുടെ ഒരറ്റത്ത് കുത്തിയെടുക്കാവുന്നതും മറ്റേ അറ്റം അതിലിങ്ങനെ കത്തി പോലെയുള്ള ഒരു 3 എഡ്ജുള്ള ഒരു സാധനമാണ് ഈ റൺസിബിൾ സ്പൂൺ എന്ന് പറയുന്നത്. അത് കവി ഉണ്ടാക്കിയെടുത്ത ഒരു പ്രത്യേക സാധനമാണ്, വേറെ എങ്ങും അത് കിട്ടാനില്ല. അത്തരത്തിലുള്ളൊരു പ്രത്യേക വസ്തു റൺസിബിൾ സ്പൂൺ. അങ്ങനെ ഇവർ ആ സാധനം കൊണ്ട്, ആ റൺസിബിൾ സ്പൂൺ കൊണ്ട് ഇറച്ചിയുടെ കഷ്ണങ്ങളും പഴക്കഷ്ണങ്ങളും ഒന്നൊന്നായി എടുത്ത് അവർ കല്യാണ സദ്യ കഴിച്ചു. വിച്ച് ദേ എയ്റ്റ് വിത്ത് എ റൺസിബിൾ സ്പൂൺ ആൻഡ് ഹാൻഡ് ഇൻ ഹാൻഡ് ഓൺ ദ എഡ്ജ് ഓഫ് ദ സാൻഡ്. അങ്ങനെ ആ കടൽ തീരത്തുള്ള, ആ പുഴയുടെ തീരത്തുള്ള, കടൽ തീരത്തുള്ള മണലിൽ അവർ കൈകോർത്ത് ഇങ്ങനെ പാടി നടന്നു. ദ മൂൺ ദ ഡാൻസ് ബൈ ദ ലൈറ്റ് ഓഫ് ദ മൂൺ. അങ്ങനെ ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ ആ കടലിലെ മണൽത്തിട്ടയിലൂടെ പരസ്പരം കൈകൾ കോർത്ത് സ്നേഹപൂർവ്വം നൃത്തമാടി ദാ പോകുന്നു. ആരെല്ലാം? നമ്മളുടെ മൂങ്ങയും സുന്ദരിയായ പൂച്ചക്കുട്ടി. അങ്ങനെ മൂങ്ങയുടെയും സുന്ദരിയായ പൂച്ചക്കുട്ടിയുടെയും കവിത ഇവിടെ അവസാനിക്കുകയാണ്. അതൊന്നുകൂടി നന്നായിട്ടൊന്ന് വായിച്ചു നോക്കൂ. ഓക്കെ.